ദ ബോയ് ഹു ഡ്രൂ ക്യാറ്റ്സ്. പൂച്ചയെ വരച്ച ആൺകുട്ടി ഒരു ജാപ്പാനീസ് നാടോടി കഥയാണ്. എഴുത്തുകാരനും പബ്ലിഷറുമൊക്കെയായ ഹസെഗവ തക്കേജിറോ എന്ന വ്യക്തിയാണ് ഈ ചെറുകഥ എഴുതിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ജപ്പാനിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ഒരു കർഷക കുടുംബം ജീവിച്ചിരുന്നു. അവർക്ക് നിരവധി മക്കളുണ്ടായിരുന്നതിനാൽ അവരെ നോക്കി വളർത്തുക എന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവരിൽ ഏറ്റവും ഇളയവനായ കുട്ടി ശാരീരികമായി വളരെ ദുർബലനായിരുന്നു. അതുകൊണ്ട് അവൻ്റെ അച്ഛനും അമ്മയും അവനെ ഒരു പുരോഹിതനാക്കാൻ തീരുമാനിച്ചു. അവർ അവനെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുചെന്നു. അവിടുത്തെ പ്രധാന പുരോഹിതൻ ആൺകുട്ടിയോട് ഒത്തിരി ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾക്കെല്ലാം വളരെ നല്ല ഉത്തരങ്ങളായിരുന്നു അവൻ്റെ കയ്യിലുണ്ടായിരുന്നത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, അവനെ പൗരോഹിത്യം പഠിപ്പിക്കാമെന്ന് പ്രധാന പുരോഹിതൻ സമ്മതിച്ചു. അച്ഛനും അമ്മയും സന്തോഷത്തോടെ തിരിച്ച് ഗ്രാമത്തിലേക്ക് പോയി. ആൺകുട്ടി വളരെ അനുസരണയുള്ളവനായിരുന്നു. എന്നാൽ അവന് ഒരു ദുശ്ശീലമുണ്ടായിരുന്നു. അവൻ എപ്പോഴും പൂച്ചകളെ വരച്ചുകൊണ്ടിരുന്നു. വരച്ചിരുന്നുവെന്ന് മാത്രമല്ല, എവിടെയൊക്കെ പൂച്ചകൾ വേണ്ടാത്തതുണ്ടോ അവിടെയൊക്കെ പൂച്ചകളെ വരയ്ക്കാൻ തുടങ്ങി. ചിലപ്പോൾ പുരോഹിതന്മാരുടെ പുസ്തകങ്ങളുടെ മാർജിനിൽ, അമ്പലത്തിൻ്റെ ചുവരിൽ, അങ്ങനെ എല്ലായിടത്തും പൂച്ചകളെ തന്നെ. ഒടുവിൽ സഹികെട്ട് പ്രധാന പുരോഹിതൻ അവനെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മകനെ, നിനക്കൊരു നല്ല പുരോഹിതനാകാൻ കഴിയില്ല. പക്ഷെ ചിത്രകലയിൽ നിനക്ക് ഭാവിയുണ്ട്. അതുകൊണ്ട് ഉടൻ ഇവിടം വിട്ടു പോകുക. പോകുന്നതിന് മുമ്പ് പ്രധാന പുരോഹിതൻ ഒരു ഉപദേശം കൊടുത്തു. രാത്രിയിൽ വലിയ സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കരുത്. ഒരു ചെറിയ സ്ഥലത്തേക്ക് മാറണം. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും അർത്ഥം ചോദിക്കാനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ട് അവൻ ക്ഷേത്രം വിട്ടിറങ്ങി. ഇനി എങ്ങനെ വീട്ടിലേക്ക് ചെല്ലും? അനുസരണക്കേട് കാട്ടിയത് കൊണ്ടാണ് പുറത്താക്കിയതെന്ന് അവർ പറയും. പൊതിരെ തല്ല് കിട്ടും. ഒരു ഉപായം കണ്ടെത്തിയേ പറ്റൂ. തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ഗ്രാമത്തിൽ ഒരു ക്ഷേത്രമുണ്ടെന്നും അവിടെ പുരോഹിത വിദ്യാർത്ഥികളുടെ ആവശ്യമുണ്ടാകുമെന്നും അവൻ കരുതി. അങ്ങനെ ആ ക്ഷേത്രം ലക്ഷ്യമാക്കി അവൻ നടക്കുകയാണ്. ഒരു കുന്നിനു മുകളിലായിരുന്നു ക്ഷേത്രം. അവിടെ തെളിഞ്ഞു കണ്ട വെളിച്ചം ലക്ഷ്യമാക്കി അവൻ നടന്നു. ക്ഷേത്രത്തിലെത്തി വാതിൽ തുറന്നിട്ടും ആരെയും കണ്ടില്ല. അവിടെ ഒരു പിശാച് കയറിക്കൂടി പുരോഹിതന്മാരെ എല്ലാം ആട്ടി ഓടിച്ച് ക്ഷേത്രം കയ്യേറിയ വിവരം ആ ആൺകുട്ടി അറിഞ്ഞിരുന്നില്ല. അവൻ പലതവണ വിളിച്ചു നോക്കിയിട്ടും ആരും വന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ പെയിൻറ്റും ബ്രഷും അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവൻ പതിയെ പടം വരയ്ക്കാൻ തുടങ്ങി. വരച്ചത് മുഴുവൻ പൂച്ചകളെയാണ്. ഒടുവിൽ ക്ഷീണം കൊണ്ട് അവൻ മയങ്ങി തുടങ്ങി. അപ്പോഴാണ് പ്രധാന പുരോഹിതൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. താൻ വലിയൊരു ഹാളിലാണ് കിടന്നുറങ്ങുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റു. ജനാലയുള്ളൊരു കുഞ്ഞു മുറി കണ്ടെത്തി അവിടെ കിടന്നുറങ്ങി. രാത്രി എപ്പോഴോ ഒരു അലർച്ചയും മുരൾച്ചയും ഒക്കെ കേട്ടു. പേടിപ്പെടുത്തുന്ന പല ശബ്ദങ്ങളും കേട്ടു. ഭയം കൊണ്ട് ആൺകുട്ടി പുറത്തു വന്നില്ല. നേരം വെളുത്തിട്ടാണ് അവൻ മുറി തുറന്ന് പുറത്തു വന്നത്. നോക്കുമ്പോൾ ഹാളിൽ ഒരു വലിയ എലിയുടെ രൂപത്തിൽ ഒരു പിശാച് ചത്തു കിടക്കുന്നു. ആരാണ് ഇതിനെ കൊന്നത്? അവൻ ചുറ്റും നോക്കിയിട്ട് ആരെയും കണ്ടില്ല. നോക്കുമ്പോൾ താൻ വരച്ച പൂച്ചകളുടെ എല്ലാം നാവിൽ ചോര പറ്റിയിരിക്കുന്നു. അപ്പോൾ താൻ വരച്ചിരിക്കുന്ന പൂച്ചകളാണ് ആ എലിയെ കൊന്നതെന്ന് അവന് മനസ്സിലായി. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ആൺകുട്ടി വലിയൊരു ചിത്രകാരനായി മാറി. അവൻ്റെ ചിത്രങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടാൻ തുടങ്ങി.